ഹായ് ഗൈസ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ വയനാടൻ ജയപ്രദേശ്. ഇന്നത്തെ ഇൻട്രോ പറയാൻ വേണ്ടിയിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ. നമ്മുടെ ചേട്ടൻപുള്ളി രാവിലെ തന്നെ എന്തൊക്കെയോ പരിപാടിയിലാണ്. അപ്പോൾ നമുക്ക് അതെന്താണെന്നൊക്കെ ഒന്ന് പോയി നോക്കിയിട്ട് വരാം. ചേട്ടാ, രാവിലെ തന്നെ എന്താ പരിപാടി? നമ്മുടെ കിളിക്കൂടിലേക്ക് കുറച്ച് പുതിയ കിളികൾ വാങ്ങണം നമുക്ക് പ്ലാൻ ഇട്ടിട്ടുണ്ടല്ലോ. അവർക്ക് കൂടൊക്കെ കൂട്ടാൻ എന്തെങ്കിലുമൊക്കെ വേണ്ടേ? അത് മേടിച്ചാൽ പോരെ? എല്ലാം മേടിച്ചാൽ ശരിയാവൂടാ. നമ്മളൊന്ന് ട്രൈ ചെയ്യണം. നമ്മളുടേതായ രീതിയിൽ ഒരു കൂടൊക്കെ ഉണ്ടാക്കി അവർക്ക് വെച്ചു കൊടുക്കുക. എല്ലാവരും എക്സ്പീരിയൻസ് അല്ലേ. കുറച്ച് കൂടുകൾ, പിന്നെ അവർക്ക് കയറിയിരിക്കാൻ പറ്റിയ ഏണി, ഒരു മുളയും കൊണ്ട് തന്നെ പിന്നെന്താ പറയാ, ഊഞ്ഞാല് എന്നുള്ള രീതിയിൽ ഉണ്ടാക്കി നോക്കാം അല്ലേ? നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. അപ്പൊ നമ്മൾ ആദ്യം ഉണ്ടാക്കാൻ പോകുന്നത് ഇനി ഒരു പാലാണ്. അപ്പോൾ നമ്മൾ ഏകദേശം പാലത്തിനുള്ള ചെറിയ ചെറിയ കഷ്ണങ്ങളെല്ലാം നമ്മൾ അങ്ങനെ മുറിച്ചു. ഇനി നമ്മൾ ഇതിനെ കുറച്ച് ഹോൾസ് ഇടുകയാണ്. കാരണം നൂൽക്കമ്പിയിലാണ് നമ്മൾ ഈ പാലം നിർമ്മിക്കാൻ പോണേ. അപ്പോൾ അതിന് ഇങ്ങനെ ഓരോ ഹോൾസ് ഇടും. ഹോൾസ് ഇടുന്നത് ഡ്രില്ലിംഗ് മെഷീൻ വെച്ചിട്ടായിരിക്കും. അപ്പോൾ നമ്മളെല്ലാ കഷ്ണങ്ങളും കട്ട് ചെയ്ത് വെച്ച് ചെറിയ പീസുകളുണ്ട്. ഇപ്പോൾ നമ്മൾ കോർക്കുന്നത് ആദ്യം ലെങ്ത് ഉള്ളൊരു പീസും പിന്നെ ഉള്ളത് ചെറിയ പീസും. ഈ ലെങ്ത് ഉള്ള പീസിലാണ് അവർ വന്നിരിക്കാനായിട്ട് നമ്മൾ സാഹചര്യങ്ങളെല്ലാം ഒരുക്കി കൊടുക്കുന്നത്. നാല് മീറ്ററോ? അതെന്ത് 4? 9 8? എത്ര മീറ്റർ ഉണ്ടെന്ന് പറ. 9 മീറ്ററോ? 120 ആണത്. പാലം പണി അങ്ങനെ കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ പുതിയതായിട്ട് നമ്മുടെ കിളിക്കൂട്ടിലേക്ക് വരാനിരിക്കുന്ന കിളികൾക്ക് വേണ്ടി കൂടുണ്ടാക്കാം. 2 കൂട്. നമ്മുടെ കൂടിൻ്റെ സൈസ് 6 ഇഞ്ചാണ്. 6 ഇഞ്ച് × 6 ഇഞ്ചാണ് നമ്മുടെ കൂടിൻ്റെ സൈസ് വരുന്നത്.
അടുത്തതായി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സിമ്പിളായ ഒരു കൂടാണ്. കുറച്ച് തേങ്ങാത്തൊണ്ടും ചിരട്ടയും കയറും ഉണ്ടെങ്കിൽ നമുക്കിത് എളുപ്പത്തിൽ ഉണ്ടാക്കി എടുക്കാവുന്നേ ഉള്ളൂ. അതിനാദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തേങ്ങാത്തൊണ്ടുകളുടെ ഇടയിൽ ചിരട്ട വെച്ച് നമ്മൾ ഇതേപോലെ ഫിക്സ് ചെയ്യണം. അതിനുശേഷം ഒരു നൂൽക്കമ്പി ഉപയോഗിച്ച് നമ്മളത് കെട്ടി അതിനൊരു ഉറപ്പ് വരുത്തണം. അതിനുശേഷം നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ചെറിയ ചൂടിക്കയർ എടുത്തിട്ട് നമ്മൾ ആ തേങ്ങാത്തൊണ്ട് ഫുള്ള് നമ്മൾ ചുറ്റി അത് കവർ ചെയ്യണം. ആദ്യം ഇങ്ങനെ ചെയ്തപ്പോൾ ഇത് നിന്നിരുന്നില്ല, അത് വിട്ടു പോവായിരുന്നു കയറ്. അതിനുശേഷം തോന്നിയ ഒരു ഐഡിയ ആണ്, നമ്മുടെ തേങ്ങാത്തൊണ്ടിൻ്റെ 2 സൈഡിലൂടെ ഗ്യാപ്പ് ഇട്ട് മുള്ളാണി ഫിക്സ് ചെയ്തു. അതിനുശേഷം ഞങ്ങൾ കയർ ചുറ്റിയപ്പോൾ കറക്റ്റായിട്ട് ആ തേങ്ങാത്തൊണ്ടിൻ്റെ മുകളിലൂടെ ഈ കയർ ഫിക്സ് ചെയ്യാൻ പറ്റി. സോ അത് ഞങ്ങൾക്ക് കുറച്ചും കൂടെ എളുപ്പമായിട്ട് തോന്നി. A few moments later.